كيف حالك؟ زين الحمد لله. الحمد لله. يا هواني انا عارف لي نفى من واحد لي يجيك عشان سبجاني عيلي نفى واحد ديا السبج ما اسرع والله اللي بين ديا هيب اللي رجان بنفسي هي السبج الليل هذا ما اعرف رجع رجع عشان لك اي مستر What's wrong with you? What's all this? What do you want? അല്ല എന്താ പ്രശ്നം നിങ്ങൾ ആരാ മനസ്സിലായില്ല അറബി കുറച്ച് നമുക്ക് മനസ്സിലാവും നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞപോലെ തോന്നി പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞില്ല നടക്കും അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട് ഈ ചങ്ങാതിമാർ വന്ന പോലെ തിരിച്ചു പോകും ഇതെന്താണിത് ഗുണ്ടായിസോ ഒരു കാഫർ വന്നിട്ടെ നമ്മളെ കാലത്തിൽ ഇടപെടണ്ട ഈ മര്യായി പുറത്തു പോ കാഫറല്ല കാഫിർ കാഫിർ തനിക്ക് അതിന്റെ അർത്ഥം അറിയോ സത്യമറിഞ്ഞിട്ടും നിഷേധിക്കുന്നവൻ അവനാണ് കാഫിർ അത് താനാണ് റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ അർത്ഥം പറയാം കന്യകയുടെ വിവാഹത്തിന് അവളുടെ സമ്മതം തേടേണ്ടതാണ് അതേ ഇവിടെ നടക്കുന്നുള്ളൂ ഓസിന് കിട്ടുന്ന ചോറും ഇറച്ചിയും വാരി വിഴുങ്ങിയിട്ട് സമുദായ പ്രമാണിച്ചമയരുത് അടി വെച്ച് തരും ഞാൻ എന്താ മക്കളെ വണ്ടി കിട്ടുന്ന സ്പീഡിൽ തിരിച്ചു വിടുകയല്ലേ ഇതെന്താണിത് അല്ലാ എന്ന് വിളിക്കാൻ അറിയാം ഓഹോ ഈ നമ്മളെ പഠിപ്പിക്ക എന്ത് വിളിക്ക് വിളിക്കിഷ്ട അല്ലാ ഒരു റിലേറ്റീവിന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിരിക്കാം ഇവരെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം അവിടെ ഫൈസലിന്റെ ഉപ്പയും ആൾക്കാരും വെയിറ്റ് ചെയ്യാം പോയിക്കോളൂ വൈകണ്ട സ്വാമി കൂടെ ഉണ്ടാവും വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ദിവസം താമസിക്കാനുള്ള അറേഞ്ച്മെന്റ്സും സ്വാമി ചെയ്യും താങ്ക് യു ഉസ്താദ് താങ്ക് യു വെരി മച്ച് ഇൻഷാല്ലാ ഹലോ ഗുഡ് മോർണിംഗ് പപ്പ ഏട്ടാ ഇത് എവിടുന്നാ എത്തിയോ ഏട്ടന്റെ പൊന്നുമോള് കണ്ണ് ഇറക്കി അടച്ചിട്ട് ആ ബ്ലാങ്കറ്റ് മാറ്റേ ഏട്ടാ ഇന്ന് വിഷുവാണ് ഉവ്വ് നിനക്ക് കണി കാണണ്ടേ എനിക്ക് ഏട്ടനെ കണ്ടാ മതി പോരാ അങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലോ രണ്ടു മാസം ജോണ്ടിസ് അടിച്ചു കിടന്നു ഒരിക്കൽ മോപ്പടിയിന്ന് വീണ് കാലുളുക്കി അടുത്ത വീട്ടിലെ പട്ടി കടിക്കാൻ ഓടിച്ചു വേണ്ട വേണ്ട എന്റെ മോള് കണ്ണിറക്കി അടച്ചിട്ട് കട്ടിലി നിറങ്ങി നടക്ക് ഒന്നും കാണുന്നില്ല മോളെ നീ കണ്ണടച്ചിരിക്കയല്ലേ പിന്നെ എങ്ങനെ കാണും ആ നേരെ നടക്ക് അയ്യോ ഇടിച്ചോ വാതിൽ അടച്ചിരിക്കയല്ലേ വാതിൽ തുറക്ക് അവിടെ സ്റ്റെയർ കേസ് ഉണ്ട് തട്ടി വീഴല്ലേ സാറ് എവിടെയായിരുന്നു ഈ മൂന്ന് ദിവസം ഞാന് കോയമ്പത്തൂരെ ജോലി കഴിഞ്ഞപ്പോ ആര്യ വൈദ്യശാല വരെ ഒന്ന് പോയി വാര്യരെ ഒന്ന് കണ്ടു ആ കാലിന്റെ മുട്ടിന്റെ വേദനയുടെ വല്ലാതെ കൂടുന്നുണ്ടല്ലോ വാര്യര് വിട്ടില്ല രണ്ടു ദിവസം അവിടെ പിടിച്ച് കടത്തി മീശയല്ല പപ്പ മേശ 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 കാലി തട്ടാ നടക്ക് ഞാൻ എവിടെയെങ്കിലും വീഴും വീണ ഏട്ടനല്ലേ നടന്നോളൂ ഇനി ടേൺ ടു യുവർ ലെഫ്റ്റ് ഇനി ഒരു നാല് സ്റ്റെപ്പും കൂടെ നിക്ക് നിക്ക് ഇനി കണ്ണു തുറന്നു എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ് കുണ്ടും കുഴിയും
ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണുണ്ടല്ലോ. എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക്. അതില്ല, നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രമാണ്. വരുന്ന വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല. അത് കുറച്ചായി കേക്കണു. അങ്ങനെ ഇരിക്കുമ്പോ വാൻ എടുത്തോണ്ടങ്ങ് ഇറങ്ങും. എവിടേക്കാ ഏട്ടാ? ഒന്ന് കോയമ്പത്തൂർ വരെ. ഇടയ്ക്കിടയ്ക്ക് പോവാൻ മാത്രം. ഈ കോയമ്പത്തൂർ എന്താ ഇത്ര വലിയ ലണ്ടനോ പാരീസോ മറ്റാണോ? ബിസിനസ് ആവശ്യമല്ലേ പപ്പ, ഒഴിവാക്കാൻ പറ്റോ? ക്ഷമ പറയണ ഏട്ടന്, കോയമ്പത്തൂര് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവുന്ന. അത് രസമായിട്ടുണ്ട്. ആരേ ക്ഷമ? ഏട്ടനറിയാം, ഡോക്ടർ മാലതി മേനന്റെ മോള്. ഓ, മെഡിസിൻ കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാതെ വഴിപ്പ് നടക്കണ കുട്ടി. ആ, അവള് തന്നെ. അവൾ ഏട്ടനിട്ടിരിക്കുന്ന പേരറിയോ? സർഫ് എക്സൽ. സർഫ് എക്സൽ അതെന്താ? ആ, ഏട്ടന്റെ ഡ്രസ്സിംഗ് തന്നെയാണ് കാരണം. ഈ വെള്ളം മുണ്ടി ഷർട്ടും സർഫ് പൗഡറിന്റെ പരസ്യയാത്ര. അത് രസമായിട്ടുണ്ട് ഏട്ടാ. ആ മുട്ടിന്റെ വേദന മാറിയോ? രണ്ടു നാൾ അവിടെ കിടന്നു കൂട്ടിയതിന്റെ ഫലം കിട്ടിയിരിക്കണു. ഇപ്പൊ തീരെ ഇല്ലാന്ന് തന്നെ പറയാം.